ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പള്ളിക്കൂദാശ കാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ ഈ ഞായറാഴ്ച. കർത്താവ് തൻ്റെ പ്രബോധനത്തിലൂടെ സ്വർഗരാജ്യ പ്രവേശനത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് ധ്യാനത്തിനായി നൽകുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് ധ്യാനാത്മകമാക്കാം. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ വചനഭാഗത്ത് 2-3 പ്രധാനപ്പെട്ട ചിന്തകൾ കാണുന്നുണ്ട്. ഒന്നാമതായി, ധനികനുമായുള്ള സംഭാഷണത്തിൻ്റെ തുടർച്ച എന്നോണമാണ് ഈ വചനഭാഗം കർത്താവ് പറയുന്നത്. ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തുടങ്ങുമ്പോൾ ഒരു ചെറിയ ഉപമ കൂടി കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എന്ന്. ഇത് പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അസാധ്യമായ ഒരു കാര്യമാണ് എന്ന്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഒട്ടകം ഒരിക്കലും സൂചിക്കുഴയിലൂടെ കടക്കുകയില്ല. അപ്പോൾ ശിഷ്യന്മാരുടെ ചോദ്യം അവിടെ ഉയർക്കൊള്ളുകയാണ്, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കുക അസാധ്യമാണ്. ഈ ആദ്യത്തെ ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം, സമ്പത്ത് ഒരുവനെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന കാര്യമാണ്. മനുഷ്യന് സമ്പത്ത് കുന്നുകൂടുമ്പോൾ അവൻ സ്വാഭാവികമായും എനിക്ക് എല്ലാം നേടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എല്ലാം നേടിക്കഴിഞ്ഞു, എനിക്കിനിയും ആരുടെയും ആശ്രയമില്ല, ആവശ്യമില്ല എന്നുള്ള ചിന്ത മനുഷ്യന് ഉരുവാകുകയും ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ അവൻ ദൈവത്തെ പോലും മറന്നു പോകുന്ന അനുഭവം ഉണ്ടാകും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കാൻ ആർക്കും കഴിയില്ല. സമ്പത്ത് എപ്പോൾ കുന്നുകൂടുന്നുവോ അന്ന് ദൈവം ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. അന്നന്നത്തെ ആഹാരത്തിനുള്ള വക അധ്വാനിച്ച് ഉണ്ടാക്കി ഞെരുങ്ങി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും ദൈവാശ്രയബോധമുള്ളവനായിരിക്കും. ഈ ദൈവാശ്രയബോധം എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ദൈവം മനുഷ്യരുടെ മേൽ ഇടപെടുകയും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം നിലനിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ധനവാൻ, സമ്പത്ത് അധികമായി ആർജിക്കുന്നവൻ ദൈവരാജ്യത്തിൽ നിന്നും അകലെയാണ് എന്ന് പറയാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. സമ്പത്തിനെ ദൈവമായി കണക്കാക്കുന്നവന് ഒരിക്കലും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. സമ്പത്ത് നേടിക്കഴിഞ്ഞാൽ എനിക്കെല്ലാം നേടി എന്നുള്ള ചിന്തയുണ്ടെങ്കിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാം. എന്നാൽ ഈ സമ്പത്ത് ഉള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉള്ളത് ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് സമ്പത്ത് നൽകുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി ഈ വചനഭാഗത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ദൈവികമായ ഭാവമാണ്. അതുകൊണ്ട് സമ്പത്ത് ഉള്ളവർ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടിയ സമൃദ്ധിയുടെ ഒരു ഭാഗം ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ തയ്യാറാകുക. അത് നിങ്ങളെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കാരണമാക്കി തീർക്കുമെന്ന് തിരിച്ചറിയുക. ഇനിയും ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ കാണാൻ സാധിക്കും, കർത്താവ് ഈ ഉപമ പറഞ്ഞു കഴിയുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ഇപ്പോൾ കർത്താവ് പറയുന്ന ഒരു മറുപടി ഉണ്ട്, അത് വളരെ ശ്രദ്ധേയമാണ്. അതാണ് രണ്ടാമത്തെ ചിന്ത. അതായത് മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ
ദൈവത്തിന് എല്ലാം സാധ്യമാണ്. പ്രിയപ്പെട്ടവരെ, വളരെ അടിവരയിട്ട് നമ്മൾ ധ്യാനാത്മകമാക്കേണ്ട ഒരു വചനഭാഗമാണിത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അസാധ്യമായ മേഖലകൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ജീവിതം പോലും തീർന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശയിൽ കഴിയുന്ന ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ നാളുകളായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് ഒരു ആശ്വാസവും ലഭിച്ചിട്ടില്ല. ദൈവം ഉണ്ടെങ്കിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരികയില്ലായിരുന്നു. നമ്മുടെ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടുമൊക്കെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടും ഒന്നും കിട്ടുന്നില്ല. അതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ സമർപ്പിച്ചു, എന്നിട്ടും കിട്ടുന്നില്ല എന്നുള്ള ചിന്ത യുക്തിയുടെ തലത്തിൽ മാത്രം ചിന്തിക്കുന്നവർക്ക് കിട്ടുന്ന വലിയ ഒരു പരാജയമാണ്. എന്നാൽ അതിനപ്പുറത്തേക്കാണ് ദൈവവുമായുള്ള ബന്ധം എന്ന് തിരിച്ചറിയുവാനും ദൈവം തരുന്ന കാര്യങ്ങൾ ദൈവം തരുന്ന സമയത്ത് സ്വീകരിക്കുവാനുമുള്ള ഒരു ക്ഷമ നമുക്കുണ്ടാകണം. അതാണ് പ്രത്യാശയാർന്ന ജീവിതം. ഈ പ്രത്യാശയാർന്ന ജീവിതമുള്ളവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ സാധ്യമായ മേഖലയിലേക്ക് വളരുവാനായിട്ട് കഴിയുകയുള്ളൂ. എല്ലാം സാധ്യമാക്കി തരുന്നവനായ തമ്പുരാനിൽ പരിപൂർണമായ അടിയുറവ് പറയുന്ന ജീവിത ശൈലിയാണ് വിശ്വാസത്തിൻ്റെ ജീവിതം. ആ ജീവിതം തിരിച്ചറിഞ്ഞുകൊണ്ട് അബ്രാഹത്തെ പോലെ ദൈവത്തിനു മുമ്പിൽ പരിപൂർണമായി അടിയറവ് പറയുമ്പോൾ നമ്മുടെ കഴിവിലും നമ്മുടെ നേട്ടങ്ങളിലും നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ യുക്തിയിലുമൊന്നും ആശ്രയം വയ്ക്കാതെ ദൈവം തരുന്നതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു എളിമ നമ്മൾ ആർജിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ മുമ്പിലുള്ള അടിയറവ് പറയലാണ്, വിശ്വാസത്തിലുള്ള വളർച്ചയാണ്. അവിടെ ദൈവം കാത്തിരിക്കുന്ന വ്യക്തികൾക്ക് എല്ലാം സമൃദ്ധമായി സാധ്യമാക്കി കൊടുക്കും. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടും എനിക്കൊന്നും സാധിക്കുന്നില്ലല്ലോ എന്നോർത്താരും നിരാശപ്പെടേണ്ടതില്ല. ഓരോരുത്തർക്കും കിട്ടേണ്ട സമയത്ത് ദൈവം സമൃദ്ധമായി നൽകും എന്നത് തിരിച്ചറിയുവാനുള്ള അടിമേറിയ വിശ്വാസവും എളിമയാർന്ന ജീവിതവും നമുക്കുണ്ടാകട്ടെ. ആ ഒരു ചിന്തയാണ് രണ്ടാമതായിട്ട് വചനം നമുക്ക് നൽകുന്നത്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമുക്ക് അസാധ്യമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാൽ ഈ അസാധ്യമായ മേഖലയിലൊക്കെ ദൈവത്തിൻ്റെ സാധ്യമായ ഇടപെടലുണ്ടാകുമ്പോൾ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ അനുഭവങ്ങളായിട്ട് മാറും എന്ന് നമുക്ക് തിരിച്ചറിയാം. മൂന്നാമതായി ഈ വചനഭാഗം ഇതിൻ്റെ തുടർച്ചയായിട്ട് ശിഷ്യന്മാർക്ക് നൽകുന്ന ഉപദേശമാണ്. അപ്പോൾ പത്രോസ് ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇതിനെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? പത്രോസിൻ്റെ കൗതുകമാർന്ന ഒരു ചോദ്യമാണിത്. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുകയല്ലേ, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും എന്ന് പറഞ്ഞാൽ പത്രോസ് പറഞ്ഞു, ഞങ്ങൾക്ക് സമ്പത്തില്ല, ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങളില്ല, ഞങ്ങൾക്ക് ഭൗതികമായതോ ഒന്നുമില്ല, നേട്ടങ്ങളൊന്നുമില്ല, ഞങ്ങളെല്ലാം നിനക്ക് വേണ്ടി ഉപേക്ഷിച്ചു, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും? അപ്പോൾ കർത്താവ് പറയുന്ന രണ്ട് കാര്യങ്ങൾ, കർത്താവിനെ അനുഗമിക്കുന്നവർക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കിട്ടുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഒന്നാമതായി കർത്താവ് പറയുന്നു, മനുഷ്യപുത്രൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിക്കുവാനായി നിങ്ങൾ 12 ഗോത്രങ്ങളുടെ സിംഹാസനങ്ങളിൽ ഉപവിഷ്ടരാകും. കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് കിട്ടുന്ന വലിയ സ്വർഗ സൗഭാഗ്യത്തിൻ്റെ ഒരു വിവരണമാണ് കർത്താവ് ഇവിടെ നൽകുന്നത്. ഇവിടെ സിംഹാസനത്തിൽ കയറിയിരുന്നു കൊണ്ട് അധികാരം കൈയാളുക എന്നതല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് സ്വർഗീയമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ അനുഗമിക്കുന്ന ശിഷ്യന്മാർക്ക് കിട്ടുന്ന സൗഭാഗ്യത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് കർത്താവിനെ അനുഗമിച്ചുകൊണ്ട് സർവ്വതും ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ സ്വർഗീയ സമ്മാനത്തിൻ്റെ ആ ഒരു വലിപ്പത്തെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. രണ്ടാമതായി അവരോട് പറയുന്നത്, ഈ ലോകത്തിൽ നിങ്ങൾ എന്തെല്ലാം ഉപേക്ഷിക്കുന്നുവോ അതിൻ്റെ 100 ഇരട്ടി നിങ്ങൾക്ക് ലഭിക്കും. മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ ഭാര്യയെയോ മക്കളെയോ ഒക്കെ ഉപേക്ഷിക്കുന്നവർക്ക് 100 ഇരട്ടി ലഭിക്കും എന്ന് പറയുമ്പോൾ അത് കർത്താവ് ചുമ്മാ പറയുന്നതല്ല. പ്രിയമുള്ളവരെ, അതിനകത്ത് ഒരുപാട് ആത്മീയമായ അർത്ഥതലങ്ങളുണ്ട്.
എല്ലാമൊന്നും നമുക്കിപ്പോൾ പറയുവാൻ ധ്യാനിക്കുവാനും സമയമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇത്രയും മനസ്സിലാക്കാം. ദൈവസന്നിധിയിൽ കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലുള്ള സർവ്വ ജനങ്ങളും അവരുടെ സഹോദരങ്ങളാണ്, അവരുടെ മാതാപിതാക്കളാണ്, അവരുടെ മക്കളാണ്. ആ ഒരു ഭാവത്തോടുകൂടി, ദൈവികമായ ഭാവത്തോടുകൂടി എല്ലാവരെയും നോക്കിക്കാണുവാനുള്ള ഒരു ആത്മീയ ചൈതന്യം കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് കിട്ടണം, അല്ലെങ്കിൽ കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉണ്ടാകണമെന്ന് കർത്താവ് ശിഷ്യത്വത്തിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള എല്ലാവരും ലോകത്തിലുള്ള എല്ലാവരെയും മാതാപിതാക്കളായിട്ടും മക്കളായിട്ടും സഹോദരങ്ങളായിട്ടും ഒക്കെ കാണുവാൻ സാധിക്കണമെന്ന് കർത്താവ് ഉപദേശം നൽകുകയാണ്. അവസാനം ഇതിൻ്റെ പരിസമാപ്തി എന്നോണം കർത്താവ് പറയുന്ന ഒരു പഴഞ്ചൊല്ലിൻ്റെ ഒരു വ്യാഖ്യാനം കൂടിയുണ്ട്. മുമ്പന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. ഇത് പറയാൻ കാരണം, ശിഷ്യത്വത്തിലേക്ക് പ്രവേശിച്ച ഒരു വ്യക്തി അഹങ്കരിക്കാതിരിക്കുവാൻ കർത്താവ് നൽകുന്ന ഒരു സൂചനയാണ്. ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു, ഞങ്ങൾക്ക് സ്വർഗത്തിൽ സിംഹാസനങ്ങളിൽ ഇരിക്കാൻ സാധിക്കും, ഞങ്ങൾക്ക് ലോകത്തിലെല്ലാം എല്ലാ 100 ഇരട്ടി ലഭിക്കും എന്നൊക്കെ കരുതിക്കൊണ്ട് ശിഷ്യന്മാരാരും അഹങ്കരിക്കേണ്ടതില്ല. മുമ്പിലാണ് ഞാൻ, എല്ലാവരേക്കാൾ മുമ്പിലാണ് എന്നുള്ള തോന്നലും വേണ്ട. അങ്ങനെ ചിന്തിക്കുന്നവൻ പിൻപിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് കർത്താവ് ഒരു സൂചന നൽകുകയാണ്. അങ്ങനെ അഹങ്കരിക്കുന്നവൻ പിന്നിലേക്ക് പോവുകയും എളിമയുള്ളവൻ മുമ്പിലേക്ക് വരികയും ചെയ്യുമെന്ന് കർത്താവ് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ്. ആത്യന്തികമായി നോക്കുമ്പോൾ എളിമയുള്ളവർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടി നിൽക്കുവാനും കർത്താവിൻ്റെ ശിഷ്യനായി ജീവിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് എളിമപ്പെടാൻ പഠിക്കാം. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തെയും കുടുംബജീവിതത്തെയും സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളെ സ്വർഗങ്ങളാക്കി മാറ്റാം. സ്വർഗരാജ്യത്തിൻ്റെ ആ ഒരു അനുഭവം നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ ആരംഭിക്കാം. കുടുംബങ്ങളിൽ നിന്നും സമ്പത്തിനെ മാറ്റിവെച്ചുകൊണ്ട് അത്യാവശ്യത്തിന് ജീവിക്കുവാനുള്ള വക മാത്രം സമ്പാദിച്ച് അവിടെ ദൈവസാന്നിധ്യം കുടുംബങ്ങളിൽ ഉറപ്പിച്ച് നമ്മുടെ കുടുംബങ്ങൾ സ്വർഗമാക്കി മാറ്റാം. ദൈവത്തിന് എല്ലാം സാധ്യമാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരായി മാറാം. ദൈവസന്നിധിയിൽ അഭയം തേടുന്നവരായി മാറാം. അങ്ങനെ കർത്താവിനെ അനുഗമിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് കർത്താവ് വാഗ്ദാനം ചെയ്യുന്ന ആ സ്വർഗ സൗഭാഗ്യം അതിൻ്റെ പരിസമാപ്തിയിൽ നമുക്ക് കരഗതമാകുന്നത്. അതിലേക്ക് വളരുവാനുള്ള കൃപയ്ക്കായി മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. നമ്മളെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.